ഹായ്, ഇത് ഞങ്ങളൊരു ചെറിയൊരു ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പം അന്നേരം വിചാരിച്ചുവെങ്കിൽ ഈ വഴിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്ന വഴിയാണിത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റിൻ്റെ ദൂരമേ ഉള്ളൂ. നമ്മൾ സ്ഥിരം പോകുന്ന വഴിയുമാണ്. അപ്പം നമുക്ക് ചുറ്റിനും നല്ല മരങ്ങളും നല്ല പച്ചപ്പും ഹരിതാപവും ഒക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് ശരിക്കും ഇത് കാണാൻ. നമുക്കൊരു കാട്ടിലൂടെ പോകുന്നൊരു പ്രതീതിയാണ് ശരിക്കും ഇത് കിട്ടുന്നത്. നമ്മൾ വിചാരിക്കും നമ്മുടെ നാട്ടിൽ മാത്രമേ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുന്നു. എന്നാൽ അങ്ങനെയല്ല. UK ഒട്ടുമിക്ക സ്ഥലങ്ങളും നമ്മൾ ഇച്ചിരി ഒന്ന് ഉള്ളിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയാൽ മിക്ക സ്ഥലങ്ങളും ഇതുപോലെ അത്രയും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്ക് ഈ മരങ്ങളിലെല്ലാം നല്ല ഇലകളെല്ലാം കൂടെ തളർത്തിട്ട് ഒന്നുകൂടി ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഇവിടെ അടുത്തൊരു ലേക്കുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണാമെന്ന് വിചാരിച്ച് ഞാൻ ഇന്ന് ഇറങ്ങി നോക്കിയതാണ്. പക്ഷെ അപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റി നമ്മൾ പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ബസ് ഓൾറെഡി നമുക്ക് മിസ്സായി. അതുകൊണ്ട് ഇനി അടുത്ത ബസ് മിസ്സാക്കണ്ടായല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ബസ് പിടിച്ച് ഷോപ്പിംഗ് സെൻറ്ററിൽ എത്തുമായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞങ്ങളൊരു മാക്ഡൊണാൾഡ്സും ഒക്കെ കഴിച്ചിട്ട് അത്യാവശ്യം ചെറിയ ഷോപ്പിങ്ങും എല്ലാം നടത്തി തിരിച്ചു വരികയാണ്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. താങ്ക് യു ഫോർ വാച്ചിങ്.